വരാപ്പുഴയിൽ നടന്നത് ഉഗ്രസ്ഫോടനമെന്ന് കണ്ടെത്തൽ. ചൊവ്വാഴ്ച വൈകിട്ട് 5-നാണ് സ്ഫോടനമുണ്ടായത്. 2 കിലോമീറ്ററോളം പ്രകമ്പനമുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു, 3 കുട്ടികൾ ഉൾപ്പെടെ 7 പേർക്ക് പരിക്കേറ്റു. 4 പേരുടെ നില ഗുരുതരമാണ്. പരിക്ക് പറ്റിയവരെല്ലാം സമീപവാസികളാണ്. ഭൂമികുലുക്കമാണെന്നാണ് ആദ്യം ആളുകൾ തെറ്റിദ്ധരിച്ചത്. പിന്നീടാണ് പടക്ക നിർമ്മാണശാലയിലെ സ്ഫോടനമാണെന്ന് മനസ്സിലായത്. അടുത്തുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. 2 കിലോമീറ്ററോളം പ്രകമ്പനമുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കത്തിക്കരിഞ്ഞ നിലയിലാണ് മരിച്ചയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പ്രദേശത്തെ മരങ്ങളെല്ലാം കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. സമീപത്തുള്ള വീടുകളുടെ ജനലുകളും തകർന്നിട്ടുണ്ട്. ധാരാളം വീടുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് പടക്കങ്ങൾ സൂക്ഷിച്ചിരുന്നത്. 10ഓളം അഗ്നിശമന സേന യൂണിറ്റുകളാണ് സംഭവ സ്ഥലത്തെത്തിയത്. പടക്കങ്ങൾ ചിതറിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ പലപ്പോഴായി നടക്കുന്നുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള വീട്ടിലാണ് പടക്ക നിർമ്മാണശാല പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ ആരും താമസിക്കുന്നില്ല. തൊട്ടടുത്ത വീട്ടിലാണ് തൊഴിലാളികൾ താമസിച്ചിരുന്നത്. സഹോദരങ്ങൾ നടത്തുന്ന പടക്കശാലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായ 2 പേർ ജോലി ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ. സ്ഫോടനം നടന്നതിന് ശേഷം ആകെ പുകയിലും പൊടിയിലുമായിരുന്ന പ്രദേശത്ത് അഗ്നിശമന സേന എത്തിയ ശേഷമാണ് സ്ഥിതി ശാന്തമായത്. പിന്നീട് സ്ഫോടനം നടന്നതിന് അകത്തേക്ക് കടന്നപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആരുടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം സ്ഫോടനത്തിൽ തകർന്ന പടക്ക നിർമ്മാണശാലയ്ക്ക് ലൈസൻസ് ഇല്ലെന്ന് എറണാകുളം ജില്ലാ കളക്ടർ രേണുരാജ് വ്യക്തമാക്കി. പടക്കം നിർമ്മിക്കാനും സൂക്ഷിക്കാനുമുള്ള ലൈസൻസ് ഉണ്ടായിരുന്നില്ല. പടക്കം വിൽപ്പനയ്ക്കുള്ള ലൈസൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ചൂട് കൂടിയതാണ് പടക്കം പൊട്ടിത്തെറിക്കാൻ കാരണമായതെന്ന് കരുതുന്നു. തഹസിൽദാരോടും പഞ്ചായത്ത് സെക്രട്ടറിയോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവം വിശദമായി അന്വേഷിക്കുമെന്നും കളക്ടർ അറിയിച്ചു.